ചെയ്യൂ കേട്ടാ. ശരി. ആൻസർ ഷീറ്റ്. ഓക്കെ. നെറ്റിന്റെ കംപ്ലൈന്റ് ആണെന്നുണ്ട് മാതാജിക്ക് കയറാൻ പറ്റില്ല. ആരെങ്കിലും ഒരാള് കീർത്തനം ചെല്ല, അപ്പോഴേക്കും മാതാജി വരും. അല്ലെങ്കിൽ നമുക്ക് വായിക്കാം. വന്നാ മാതാജി കേറില്ല മാതാജി. മാതാജിക്ക് അയച്ചു. കേൾക്കാമോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കാം മാതാജി. എക്കോ വരുന്നുണ്ട്. എക്കോ. അത് ഞാൻ മൊബൈലിലും കൂടെ കയറി. കുഴപ്പമില്ലല്ലോ. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കുന്നില്ല. ഇപ്പൊ കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ വിഭാഗം 2 പഠിക്കുന്നത്. അപ്പൊ ദ്വാരക നഗരത്തിന്റെ ഐശ്വര്യത്തെ കുറിച്ചുള്ള വിവരണം. അത് ശ്ലോകം 11 മുതൽ 15 വരെയുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ ഇതില് 12 മുതല് സ്ലൈഡിലുള്ളൂ. 11 ഇതിൽ നോക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. 11ാമത്തെ ശ്ലോകം. ഇതില് ദ്വാരകാ സംരക്ഷണത്തെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ദ്വാരക എങ്ങനെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ദ്വാരകാ നഗരിയെ. മധുഭോജദശാർഹ അർഹകുകുര അന്ധക വൃഷ്ണിഭിः ആത്മതുല്യ ബലൈർഗുപ്ത നാഗൈർഭോഗവതീമിവ. മധുഭോജദശാർഹ അർഹകുകുര അന്ധക വൃഷ്ണിഭിः ആത്മതുല്യ ബലൈർഗുപ്ത നാഗൈർഭോഗവതീമിവ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. മധുഭോജദശാർഹാർഹ കുഹുരാന്തക വൃഷ്ണിഭിः ആത്മതുല്യ ബലൈർഗുപ്താം നാഗൈർഭോഗവതീമിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രധാനപദാർത്ഥം ശീലപ്രഭുപാദർത്തിജെ മധു, മധുഹു, ഭോജ. ഇതിപ്പോ ഇവരുടെ എല്ലാം പേരുകളാണ്. വൃഷ്ണി വംശജരുടെ പേരുകളാണ് ഇതെല്ലാം. ഈ നഗരത്തെ സംരക്ഷിക്കുന്ന വൃഷ്ണി വംശജരുടെ പേരുകളാണ്. ആരൊക്കെ? മധു, ഭോജൻ, ദശാർഹൻ, അർഹൻ, കുകുരൻ, അന്ധകൻ, മറ്റു വൃഷ്ണി വംശജർ. ആത്മതുല്യ, അദ്ദേഹത്തിന്റെ അത്രത്തോളം തന്നെ, ഭഗവാന്റെ അത്രത്തോളം തന്നെ ശക്തിയും ഒക്കെയുള്ള ബലൈ, ശക്തിയാൽ, ഗുപ്ത സംരക്ഷിച്ചു, നാഗൈ, നാഗങ്ങളാൽ, ഭോഗവതി, നാഗലോക രാജധാനി ഇവ പോലെ. അപ്പൊ ഏതുപോലെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതാണ് രാജധാനിയായ ഭോഗവതി എങ്ങനെയാണോ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അതുപോലെയാണ് വൃഷ്ണി വംശജർ ഏതിനെ സംരക്ഷിച്ചത്? ദ്വാരകയെ സംരക്ഷിച്ചത്. അപ്പൊ ഇവിടെ ഒരു കമ്പാരിസൺ വന്നിരിക്കുകയാണ്. ഭോഗവതി, നാഗലോകം. നാഗലോകത്തെ കുറിച്ച് എന്തൊക്കെയാ മനസ്സിലാക്കിയിട്ടുള്ളത്? ഹരേ കൃഷ്ണ. നാഗലോകത്തില് എവിടെയാണ് ഈ നാഗലോകം വരിക? നമ്മളൊക്കെ കേട്ടിട്ടുള്ളതൊക്കെയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ. ഭൂമിക്ക് കീഴെയാണ് നാഗലോകം. പാതാളത്തിലല്ല മാതാജി? പാതാളം. പാതാളത്തിൽ തന്നെയാണ് നാഗലോകം എന്ന് അറിയപ്പെടുന്നത്. നാഗലോകം എന്ന് വേറൊരു പേരായിട്ടാണ് പാതാളം എന്നറിയപ്പെടുന്നത്. അത് ഭൂമിക്ക് താഴെയായിട്ട് വരുന്നു. അതായത് അധോലോകത്തിലാണ് വരുന്നത് അല്ലേ? എത്ര അധോലോകം നമുക്കറിയാം. മൊത്തത്തിൽ 14 ലോകങ്ങളിൽ ഭൂമി നടുവിൽ വരും. മുകളിലും ഉപരിലോകങ്ങൾ 6 ഉണ്ട്. താഴെ 7 അധോലോകങ്ങൾ. ഏതൊക്കെയാ പേര് ഓർക്കുന്നുണ്ടോ? അതലം, സുതലം, തലാതലം, രസാതലം, പാതാളം. പാതാളം.
അതലം വിതലം സുതലം സുതലം തലാതലം തലാതലം മഹാതലം. മഹാതലം രസാതലം പാതാളം. അതാണ് അതിന്റെ ഓർഡർ. അപ്പൊ നമ്മുടെ തൊട്ട് താഴെ വരുന്നത് അതലം, അതിനും താഴെ വിതലം, അതിന് താഴെ സുതലം. മഹാബലി സ്വർഗതുല്യമായിട്ട് ഭഗവാന്റെ ഇതാണ് സെക്യൂരിറ്റി ഗാർഡായിട്ട് ഭഗവാൻ നിൽക്കുന്ന ആ സുതല ലോകം അല്ലെ. അപ്പൊ ഇത് സ്വർഗലോകത്തെക്കാൾ സുന്ദരമായിട്ടുള്ള ലോകമാണെന്നാണ് പറയുന്നത്. പിന്നെ വരുന്നത് തലാതലം, അതാണ് അതിന്റെ ഓർഡർ. അത് കഴിഞ്ഞിട്ട് മഹാതലം, പിന്നെ രസാതലം, താഴെ ഏറ്റവും താഴെയായിട്ട് പാതാളം. ഈ പാതാള ലോകം തന്നെയാണ് നാഗലോകം എന്നായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും താഴെ ആയതുകൊണ്ട് തന്നെ സൂര്യപ്രകാശവും ചന്ദ്രന്റെ പ്രകാശവും ഒന്നും അവിടെ എത്തപ്പെടില്ല അല്ലെ. പക്ഷെ അവിടെ നല്ല പ്രകാശമാണ്. അതെങ്ങനെയാണെന്നാണ് ആ പ്രകാശം വരിക? നാഗമണികളിൽ അല്ലെ. നാഗമണികൾ. ഈ നാഗലോകം എന്ന് പറയുന്നത് ഏറ്റവും വലിയ വലിയ നാഗങ്ങൾ പാർക്കുന്ന സ്ഥലമാണ് അല്ലെ. അപ്പൊ ഇതാണ് സംഘ, കുലിക, ധനഞ്ജയ എന്നങ്ങനെയൊക്കെ പറയുന്ന കുറേയധികം വാസുകി, അങ്ങനെയുള്ള കുറേയധികം പ്രധാനപ്പെട്ട നാഗങ്ങളെല്ലാം വസിക്കുന്ന സ്ഥലമായതുകൊണ്ട് ധാരാളം ഫണങ്ങളുണ്ടല്ലേ അവരുടെ തലയില്. അപ്പൊ ആ തലയിലൊക്കെ ഫണങ്ങളിലൊക്കെ എന്താണുള്ളത്? മുത്തുകളുണ്ട്. അപ്പൊ ഈ മുത്തുകളെല്ലാം പ്രകാശിക്കുമ്പോ അവിടെ പിന്നെ വേറൊരു പ്രകാശത്തിന്റെ ആവശ്യമേ വരുന്നില്ല. അങ്ങനെ അവിടെ സദാ പ്രകാശമാനമായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നാഗലോകം. അവിടെ എന്താണ്? സ്വർഗത്തെക്കാൾ സുന്ദരമാണ് എന്നാണ് പറയുന്നത്. ഒരു പാട്ടുണ്ടല്ലോ, സ്വർഗത്തെക്കാൾ സുന്ദരം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതേപോലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് നാഗലോകം. ആ സുന്ദരമായിട്ടുള്ള പൂന്തോട്ടങ്ങൾ, കൊട്ടാരം, അരുവികൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ലോകമാണ് നാഗലോകം. അവിടെ ക്യാപിറ്റൽ സിറ്റിയാണ് ഭോഗവതി. അവിടുത്തെ കിങ് ആരാണ്? രാജാവ് ആരാണ്? ഹരേ കൃഷ്ണ. നാഗരാജാവല്ലേ മാതാജി? നാഗരാജാവല്ലേ? അതെ. അത് ആരാ? പേരെന്താണ്? അനന്തനാണ്. അനന്തനാണോ മാതാജി? ഇല്ല, വാസുകിയാണ് അവിടുത്തെ രാജാവ്. കിങ് വാസുകിയായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇതിനെ പറയുന്നത്, ഈ ലോകത്തില് താമസിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നാഗങ്ങൾ മാത്രമല്ല, പിന്നെ ആരൊക്കെയുണ്ട് അവിടെ? ദാനവറുണ്ട്. പിന്നെ നാഗലോകത്തില് അധോലോകം വരുമ്പോ ദാനവറുണ്ട്, ദൈത്യന്മാരുണ്ട്, ദിതിയുടെ മക്കള് ഉണ്ട്. ഇത് ആരുടെ മക്കളാ? നാഗന്മാര് കശിവന്റെ തന്നെയാണ്. ഏത് ഭാര്യയിൽ വന്നതാണ്? ദിദിയുടെ മക്കൾ. ദിതിയുടെ മക്കള് ദൈത്യർ. അത് ദൈത്യർ. അതിഥിയുടെ മക്കള് ദേവന്മാർ. അത് ദേവന്മാരാ. പിന്നെ ആരാണ്? പതിമൂന്ന് ഭാര്യമാരുണ്ട് അല്ലെ. അതില് ഒരു ഭാര്യ ഏതാണ്? കദ്രു അല്ലെ. കദ്രുവിന്റെ മക്കളാണ് ആരാണ്? ഈ നാഗന്മാരൊക്കെ കദ്രുവിന്റെ മക്കളാണ്. അപ്പൊ പിന്നെ അവിടെ വേറെ ഉണ്ട്. പിന്നെ ഈ അധോലോകത്ത് യക്ഷന്മാരുണ്ട്. പിന്നെ സർപ്പന്റ് ഹ്യൂമൻ ഫോംഡ് സൺസ് എന്ന് പറയുന്നത് സർപ്പങ്ങളാണ്. പക്ഷെ മനുഷ്യരുടെ രൂപം ഉള്ള ആരാണ്? പാമ്പുകൾ, നാഗങ്ങളും ഉണ്ട്. അപ്പൊ ഇവിടെ അവര് പറയുന്നത്, ഇതിന്റെ പേര് തന്നെ എന്താ പറഞ്ഞത്? ക്യാപിറ്റൽ സിറ്റി ഏതെന്നാ പറഞ്ഞത്? ഭോഗവതി എന്ന് പറയുമ്പോ പ്ലേസ് ഓഫ് എൻജോയ്മെന്റ് എന്നാണ്, മെറ്റീരിയൽ എൻജോയ്മെന്റ് എന്നാണ്. അപ്പൊ നമ്മൾ അവിടെ വസിക്കുന്നവർ അങ്ങേയറ്റം ഭൗതികമായിട്ടുള്ള ആസ്വാദനം നടത്തുന്നു എന്നാണ് പറയുന്നത്. സിറ്റി ഓഫ് എൻജോയ്മെന്റ് എന്നാണ് ഈ ക്യാപിറ്റൽ സിറ്റിയെ അറിയപ്പെടുന്നത്. സിറ്റി ഓഫ് എൻജോയ്മെന്റ്. അത് പറയുന്നത് സ്വർഗമാണ് എന്ന് വെച്ചാൽ എന്താണ്? നിയന്ത്രിതമില്ലാത്ത ഭൗതിക ആസ്വാദനം അനുഭവിക്കാൻ സാധിക്കുന്ന സ്വർഗതുല്യമായിട്ടുള്ള സ്ഥലമാണ് ഭോഗവതി എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ അതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 10,000 യോജനയാണ്. 10,000 യോജന. ഒരു യോജന എത്ര മൈലാണ്?
8 മൈൽ. ഒരു യോജന 8 മൈൽ. അങ്ങനെ 10,000 യോജന എന്ന് പറയുമ്പോൾ 10,000 × 8. അപ്പൊ 80,000 മൈലാണ് അതിന്റെ വിസ്തീർണം. അപ്പൊ ചെറിയ പ്രദേശമൊന്നും അല്ല അല്ലേ, സുഖമായിട്ട് ഇവർക്കെല്ലാം താമസിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ വെട്ടിത്തിളങ്ങുന്ന സിറ്റികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മള് രാധാകൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സീരിയല് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ അവിടെ നാഗലോകത്ത് പോകുന്നതായിട്ട് അതിൽ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ സിറ്റികളെയും പൂന്തോട്ടങ്ങളെയും ഒക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നാഗദേവതകൾ അവിടെ വസിക്കുന്നുണ്ട്. നാഗദേവതകൾ അവരും അവിടെ വസിക്കുകയാണ്. അപ്പൊ അങ്ങനെ പിന്നെ ഏതാണ് ഇത് ശരിക്കും എന്താണ്, കൊട്ടാരങ്ങൾ കൊണ്ട് പിന്നെ ഏതാണ് വലിയ കോട്ടകൾ കൊണ്ടും എല്ലാം സുരക്ഷിതമാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത് അവിടെ. പിന്നെന്താണ്, 1000 ഫണങ്ങളുള്ള സർപ്പങ്ങളും ഒക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ധാരാളം ഫണങ്ങളുള്ള സർപ്പങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ അവരുടെ എല്ലാവരുടെയും ഫണത്തില് ജമ്മാണ് അവിടെ പ്രകാശിക്കുന്നത് അല്ലെ. അപ്പൊ അവിടെ വെട്ടിത്തിളങ്ങുന്ന പ്രകാശം എന്നാ പറയുന്നത്. അപ്പൊ അവിടെ ഒരിക്കലും ഇരുട്ട് വരത്തില്ല അല്ലേ. നമുക്ക് സൂര്യൻ മാറുമ്പോ ഇരുട്ട് വരും അല്ലെ. അപ്പൊ ഈ നാഗലോകത്ത് എന്ത് വരുന്നില്ല, ഇരുട്ട് വരുന്നില്ല. കൊട്ടാരങ്ങളൊക്കെ എന്താണ്, സ്വർണവും ഇതൊക്കെ കൊണ്ട് അലങ്കരിച്ചതും അതുകൊണ്ട് നിർമ്മിച്ചതുമായിട്ടുള്ള കൊട്ടാരങ്ങളാണ് എന്നാണ് പറയുന്നത്. മാൻഷൻ എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ വലിയ വലിയ കൊട്ടാരങ്ങളാണ്. എല്ലാം സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ളതും സ്വർണം കൊണ്ട് അലങ്കരിച്ചതുമായിട്ടുള്ള കൊട്ടാരങ്ങളാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതേ ഫലത്തോട്ടങ്ങൾ, ധാരാളം ഫലത്തോട്ടങ്ങളുണ്ട്. പിന്നെ ഇതാണ് മന്ദമായിട്ട് ഒഴുകുന്ന അരുവികളുണ്ട്. പിന്നെ വേറൊന്ന് ട്രഷർ ഹൗസ് ആണ് അവിടെ. ട്രഷർ ഹൗസ് ആണ്. നാഗങ്ങള് ധനം സംരക്ഷിക്കുന്നവരാണ്. അത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലാതെ തന്നെ അല്ലേ. നാഗങ്ങള് ധനം സൂക്ഷിക്കുന്നുണ്ടെന്നല്ലേ. അപ്പൊ ഇവിടെ ധനസമ്പത്ത് മുഴുവൻ അതെ, നിധി സൂക്ഷിക്കുന്നവരെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് ശരിയാണെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത് അല്ലെ. പുരാണങ്ങളൊക്കെ പറയുന്നത് അതാണ്. വിലപിടിപ്പുള്ള മുത്തുകളും മുത്ത് കല്ലുകളും ഒക്കെ ആയിട്ട് പർവ്വത തുല്യമായിട്ടുള്ള ഗോൾഡ് മൗണ്ടൻ അതൊക്കെ അവിടെ ഉണ്ടെന്നാ പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, വലിയ വലിയ പർവ്വതങ്ങൾക്ക് ആൾരൂപം എടുക്കാനായിട്ട് സാധിക്കുമെന്നാണ്. നിഗൂഢ ശക്തി കൊണ്ട് മനുഷ്യരൂപം എടുക്കാനും ഒക്കെ അവർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പ്രദേശം ഒരിക്കൽ രാവണനും ആക്രമിച്ച് കീഴടക്കിയിരുന്നു. സ്വർഗം ആക്രമിച്ചതുപോലെ ഇന്ദ്രനെ പരാജയപ്പെടുത്തിയതുപോലെ ഈ പാതാള ലോകവും ആര് കീഴടക്കിയിരുന്നു? രാവണൻ കീഴടക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ലോകത്തോടാണ് ദ്വാരകയെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ ദ്വാരക എന്താണെന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയായിരിക്കും ദ്വാരക? അവിടുത്തെ ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞത് എന്താണെന്നാ പറഞ്ഞത്? ഭോഗവതി എന്ന് പറഞ്ഞല്ലേ. ദ്വാരകയുടെ ക്യാപിറ്റൽ ഏതാണ്? അസംബ്ലി ഹാളിനെ ഏത് പേരിൽ അറിയപ്പെടുന്നത്? സഭയെ ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഭഗവാനും ഭഗവാന്റെ വൃഷ്ണി വംശത്തിലെ നായകന്മാരും പിന്നെ മനുഷ്യരും ഒക്കെ അവിടെ ഒത്തുകൂടുന്നുണ്ട്. മനുഷ്യരും കൂടെ ഒത്തുകൂടുന്നുണ്ട്. അപ്പം യാദവ നേതാക്കന്മാരുടെ ഒപ്പം ഭഗവാൻ എപ്പോഴും ദ്വാരകാധിപതി ദ്വാരകാധീശൻ എന്ന് പറയുമെങ്കിൽ അദ്ദേഹം ഒരു ചക്രവർത്തി ആയിട്ടല്ല അവിടെ കഴിയുന്നത്. ചക്രവർത്തി ആരാണ്? ഉഗ്രസേനനാണ് അല്ലേ. അപ്പൊ ഇദ്ദേഹം ചക്രവർത്തി ആയിട്ടല്ല അവിടെ കഴിയുന്നത്. എല്ലാവരുമായിട്ട് ചർച്ചകൾ ചെയ്ത് തീരുമാനം എടുക്കുകയാണ് ചെയ്യുന്നത്. തീരുമാനം എല്ലാം ചക്രവർത്തി ഉഗ്രസേനനെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ ഉഗ്രസേനന്റെ കീഴിലായിട്ടാണ് അവിടെ ഭരണം നടത്തുന്നത്. അല്ലാതെ ഞാൻ ഒരു ഡിക്റ്റേറ്റർ എന്നുള്ള നിലയ്ക്കല്ല ഭഗവാൻ അവിടെ കാര്യങ്ങൾ ഭരണം നടത്തിയിരുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സഭയുടെ പേരെന്താണ്? ഇന്ദ്രന്റെ സഭയുടെ പേര് തന്നെയാണ് ഇവിടെ സഭ. അതെ, സുധർമ്മ സഭയാണ് ഇവിടെ. അപ്പൊ അവിടുന്ന് പാരിജാതം കൊണ്ടുവന്നതുപോലെ ഇന്ദ്രന്റെ സഭയുടെ പേര് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്ന സുധർമ്മ അല്ലെ. അർത്ഥമുള്ള പേരാണ്. ധർമ്മം നടപ്പിലാക്കുന്ന അല്ലെ, സുധർമ്മ. അപ്പൊ ഈ ദ്വാരകയെ കുറിച്ച് വളരെ വർണ്ണിച്ചിട്ടുണ്ട്. ദ്വാരക എന്ന് പറയുന്നത് ഇതാണ് ഏതാണ്ട് ഒരു ഡെമോക്രസി പോലെയുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണം പോലെ എല്ലാവർക്കും അധികാരമുള്ള അല്ലെങ്കിൽ എല്ലാവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ഒരു സഭയായിട്ടാണ്
അങ്ങനത്തെ ഒരു രാജ്യഭരണമാണ് അവിടെ നടത്തുന്നത്. നയതന്ത്രജ്ഞതയിലൂടെ പിന്നെ ഏതാണ് രാഷ്ട്രീയ കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് അവിടെ അസുരന്മാരും അവിടെ എത്തുമെന്നാണ് പറയുന്നത്. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഒക്കെ അവിടെ എത്തും എന്നാണ് പറയുന്നത് ഈ സഭയിൽ. അപ്പൊ എല്ലാവർക്കും പ്രവേശനമുള്ള ഒരു സഭയാണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. കച്ചവടം, സംസ്കാരം, നിയമങ്ങൾ, യുദ്ധം എല്ലാത്തിനെ കുറിച്ച് അവിടെ ചർച്ച ചെയ്ത് ഒറ്റയ്ക്ക് ഭഗവാൻ തീരുമാനം എടുക്കുകയല്ല എന്നാണ് അതിനർത്ഥം എന്നുള്ളത്. പിന്നെ ദ്വാരക എങ്ങനെയാണ് പണിതിരിക്കുന്നത്? ഹരേ കൃഷ്ണ, ഇങ്ങനെയാണ് ദ്വാരകയെ കുറിച്ചുള്ള വർണ്ണനയാണ്. നിരവധി ദ്വാരങ്ങളോടുകൂടി എന്നുവെച്ചാൽ വാതിലുകൾ, കവാടങ്ങൾ അല്ലേ, ഗോപുരവാതിലുകൾ അല്ലേ. അപ്പൊ ധാരാളം ഗോപുരവാതിലുകളോട് കൂടിയാണ് ഇത് പണിതിരിക്കുന്നത്. ആരാണ് പണിത്? മയനാണ്. വിശ്വകർമാവല്ലേ? മയൻ ഇന്ദ്രപ്രസ്ഥമാണ് അല്ലേ പണിത് കൊടുത്തത്. അപ്പൊ ഇവിടെ വിശ്വകർമാവാണ്. ഭഗവാന്റെ എല്ലാ ഭാര്യമാർക്കും ഓരോ കൊട്ടാരം വീതം. അപ്പൊ 16,108 കൊട്ടാരം എല്ലാം ഒരുപോലെയാണ്. എല്ലായിടത്തും ഒരേ സമയം ഭഗവാൻ ഉണ്ടെന്താനും അല്ലെ. അതാണ് ഭഗവാന്റെ എന്താണ് ശക്തി അല്ലെ എന്ന് പറയുന്നത്. എല്ലായിടത്തും ഒരേ സമയം അദ്ദേഹം കാണുന്നുണ്ട്. ഇതിനെ കുറിച്ചൊക്കെ ഹരിവംശത്തിലും മഹാഭാരതത്തിലും ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ മറൈൻ ആർക്കിയോളജി അല്ലെ, ഇപ്പൊ സമുദ്രത്തിനടിയിൽ അതാണ് ഗവേഷണം നടത്തുന്ന ഭൂഗർഭ ഗവേഷണം നടത്തുന്നവർ ഈ ഹരിവംശത്തിലും അതേപോലെ തന്നെ മഹാഭാരതത്തിലും പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. നമ്മൾ ഈ സാഹിത്യ കൃതികളിൽ പറയുന്നതിന് ആര് സപ്പോർട്ട് ചെയ്യുന്നു? ശരിക്കുള്ള തെളിവുകൾ സപ്പോർട്ട് ചെയ്യണം. ഒറിജിനൽ തെളിവെന്ന് പറയുന്നത് ഏതാണ്? ആർക്കിയോളജിക്കൽ തെളിവെന്നാണ് ആധുനിക ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. നമ്മൾക്ക് ഏതാണ് ആധികാരികമായിട്ടുള്ളത്? ശ്രുതികളും സ്മൃതികളും തന്നെയാണ് അല്ലെ നമ്മളെ സംബന്ധിച്ച്. പക്ഷെ നമ്മുടെ സ്മൃതികളെയും ശ്രുതികളെയും സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകളെല്ലാം ആധുനിക ഭൂഗർഭ ഗവേഷകര് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ അവര് പറയുന്ന സമുദ്രത്തിൽ കരയുണ്ടാക്കി 12 യോജന. നേരത്തെ യോജന എത്ര മൈലെന്നാ പഠിച്ചത് നമ്മള്? 8 മൈൽ. അപ്പൊ 12 യോജന എന്ന് പറയുന്നത് 12 × 8 എത്ര? 96 അല്ലേ? 96. 96 മൈലാണ് കരയാക്കി മാറ്റി. അപ്പൊ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ളത്. 96 മൈൽ കരയാക്കിയാണ് ഏത് പണിതിരിക്കുന്നത്? ദ്വാരക പണിതിരിക്കുന്നത്. അപ്പൊ ദ്വാരക പണിയാനുള്ള കാര്യം നമുക്കറിയാം. കാരണം എന്താണ്? ഹരേ കൃഷ്ണ. 17 തവണ ആരെത്തി? ജരാസന്ധൻ മഗധയിൽ നിന്ന് ജരാസന്ധൻ ആക്രമിച്ചിട്ടുണ്ട്. അതേപോലെ പടിഞ്ഞാറൻ ഭാഗത്ത് നിന്ന് ജരാസന്ധന്റെ ഉറ്റ സുഹൃത്തായ കാലയവനൻ അല്ലെ, അദ്ദേഹം ആക്രമിച്ചു. അപ്പൊ 2 സൈഡിൽ നിന്നുള്ള യുദ്ധമാണ്. അപ്പൊ എന്താണ് ഒരു യുദ്ധം എന്ന് പറയുമ്പോ? രാജ്യത്തിന്റെ പണം ഒരുപാട് നഷ്ടപ്പെടും അല്ലെ, ധനം മുഴുവൻ നഷ്ടപ്പെടും, ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലെ. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ 17 തവണ പിന്നെ എന്താണ് പല അക്ഷമുണി പടകളുമായിട്ടാണ് വരുന്നത്. ഈ 17 തവണയും ബലരാമനും അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനും കൂടെ തോൽപ്പിക്കുകയുണ്ടായവരെ. അപ്പൊ എന്തിനാ അത് 18ാമത്തെ തവണ ഇദ്ദേഹം ഒളിച്ചോടിയത്? ഭഗവാൻ അവിടെ നിന്ന് ഒളിച്ചോടിയത് എന്താണ്? അതിനൊരു പേരും ഉണ്ട്, രണചോട് റായ് എന്നാണ്. രണചോർ റായ് എന്നാണ് പേര്. അതെന്താ, എന്തുകൊണ്ടാ 18ാമത്തെ പ്രാവശ്യം ഒളിച്ചോടിയത്? ബലരാമൻ കാലയവനെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ മാതാജി? അതിന് ബലരാമൻ ചോദിക്കുന്നുണ്ട്, കൃഷ്ണ നീ എന്തുകൊണ്ട് 17 പ്രാവശ്യം നേരിട്ട് യുദ്ധം ചെയ്തു, അപ്പോഴെന്താ ഇവരെ കൊല്ലാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞ മറുപടി എന്താന്ന് വെച്ചാല്, ഓരോ തവണ വരുമ്പോഴും ഏതാണ് പുതിയ ആരുമായിട്ടാണ് വരുന്നത്? അസുരന്മാര് അല്ലെങ്കിൽ
ചീത്ത അല്ലെ ചീത്ത സ്വഭാവമുള്ള ആളുകളുമായിട്ടാണ് ഇദ്ദേഹം എത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, അത്രയും അസുരന്മാരെയും അതേപോലെ തന്നെ ഈ മോശമായിട്ടുള്ള ആളുകളെ ഒന്നും ഞാൻ അന്വേഷിച്ചു പോകണ്ടല്ലോ, അങ്ങോട്ട് തെരഞ്ഞു പിടിച്ചു പോകണ്ടല്ലോ, ഇങ്ങോട്ട് വരികയല്ലേ. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ എന്ത് ചെയ്യാം, അത് നമുക്ക് ഒറ്റ സ്ഥലത്ത് വെച്ച് തന്നെ എല്ലാവരെയും വധിക്കാനായിട്ട് പറ്റും. ഓരോരുത്തരെ തെരഞ്ഞു പോകണ്ട അല്ലേ. അപ്പൊ സമയം ലാഭം അല്ലെ, സമയം ലാഭമാണ്, യാത്ര ഒഴിവാക്കാം. അങ്ങനെ അപ്പൊ എല്ലാവരുമായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ വെച്ച് തന്നെ എല്ലാവരെയും വധിച്ചങ്ങ് വിടാം. അപ്പൊ അടുത്ത പ്രാവശ്യം പിന്നെ പുതിയ കുറെ ദുഷ്ടന്മാരുമായിട്ട് വരും. അപ്പൊ അവരെയും വധിക്കുക. അങ്ങനെ 17 പ്രാവശ്യം വധിച്ചപ്പോ ഏതാണ്ട് ഒരുവിധം ദുഷ്ടന്മാരെയൊക്കെ ഒരേ സ്ഥലത്ത് വെച്ച് തന്നെ വധിക്കാനായിട്ട്, മധുരയിൽ വെച്ച് തന്നെ വധിക്കാനായിട്ട് സാധിച്ചു എന്നാണ്. അപ്പം 18ാമത്തെ പ്രാവശ്യം വന്നപ്പോ ഇനി വേണ്ട, എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഓടിക്കളയാം എന്ന് വിചാരിച്ചു അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? സുഹൃത്തുക്കളെയും ജനങ്ങളെയൊക്കെ വീണ്ടും ഒരു യുദ്ധത്തിന് അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച് ഒറ്റ രാത്രി കൊണ്ട് വിശ്വകർമാവ് ദ്വാരക പണിയിക്കുകയും എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പഠിച്ച് 96 മൈൽ സമുദ്രം നികത്തി കരയാക്കിയാണ് വിശ്വകർമാവ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതും എന്താണ്, വളരെ ആർഭാടപൂർവമായിട്ടുള്ള ഒരു ദ്വാരക ആണ്, നഗരമാണ് നഗരമാണ് നഗരം എന്ന് പറയുമ്പോ അറിയാം ഏതാണ്, ഗ്രാമം, പട്ടണം, നഗരം. അപ്പൊ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഏതാണ്? ഗ്രാമം, പട്ടണം, നഗരം. ഏതാണ് ഏറ്റവും വികസിതം? ഏറ്റവും വികസിതമായിട്ടുള്ള പ്രദേശത്തെയാണ് നമ്മൾ നഗരം എന്ന് പറയുന്നത് അല്ലെ. ഏറ്റവും കുറവ് വികസനം ഉള്ളതിന് നമ്മൾ ഗ്രാമം. പട്ടണം എന്ന് പറയുമ്പോൾ ഒരു മീഡിയം ടൈപ്പ് ഡെവലപ്മെന്റ്സ് വരുന്നതിന് നമ്മൾ പട്ടണം എന്ന് പറയും. അപ്പൊ ഇവിടെ ഒരു നഗരമായിരുന്നു. നമ്മൾ മുമ്പ് സിന്ധു നദീതട സംസ്കാരത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവിടെ എന്തായിരുന്നു നമ്മൾ കേൾക്കുന്ന, അവിടെയും നഗര സംസ്കാരമായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ സ്കൂളിലൊക്കെ, നഗര സംസ്കാരം പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഈ റോഡുകൾ എന്നൊക്കെ പറയുന്നത്, നമ്മൾ ചെസ് ബോർഡ് കണ്ടിട്ടുണ്ട്. ചെസ് ബോർഡിൽ എന്താണ്, തുല്യ അളവിലുള്ള സ്ക്വയറുകളാണ് അല്ലെ ചെസ് ബോർഡിൽ വരുന്നത് അല്ലേ. അതിനെയാണ് നമ്മൾ ഗ്രിഡ് എന്ന് പറയുന്നത്. ഗ്രിഡ് സിസ്റ്റം എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ഈ ഗ്രിഡ് സിസ്റ്റത്തിൽ എന്ന് വെച്ചാൽ സമതുല സ്ക്വയർ ആകൃതിയിലുള്ള അടുക്കിയുള്ള പട്ടണങ്ങൾ നിറഞ്ഞ ഒരു നഗരമായിട്ടാണ് ഇതിനെ കാണപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്കൊക്കെ എന്ത് കാണും, സ്ട്രീറ്റുകൾ കാണും, റോഡ് അല്ലെ, വൈഡ് ആയിട്ടുള്ള റോഡുകൾ കാണും. റോഡിന്റെ സൈഡിലൊക്കെ എന്ത് കാണും, വിവിധ ഫലവൃക്ഷങ്ങളും അതേപോലെ വിവിധ തരം പൂക്കൾ വരുന്ന പൂന്തോട്ടങ്ങളും പിന്നെ തടാകങ്ങളും അരുവികളും. നമ്മൾ നേരത്തെ പഠിച്ചു, ഹംസം ഇങ്ങനെ ഒഴുകി നടക്കുന്ന ഏതുണ്ടെന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. തടാകങ്ങൾ അല്ലെ, താമരപ്പൂക്കൾ വിടർന്ന് നിൽക്കുന്ന, ഹംസം ഒഴുകി നടക്കുന്ന തടാകങ്ങൾ. അപ്പം ധാരാളം അരുവികൾ. അപ്പൊ നമുക്ക് ആകപ്പാട് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു അനുഭൂതി തോന്നുന്നതാണ് അല്ലെ. അതേപോലെ ഈ കൊട്ടാരങ്ങളെല്ലാം അതേപോലെ തന്നെ രത്നങ്ങളും മുത്തുകളും സ്വർണവും പിന്നെ വെള്ളിയും ഒക്കെ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ കൊട്ടാരങ്ങളും എല്ലാം. ഒരേപോലുള്ള കൊട്ടാരങ്ങളാണ് 16,108 എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ കൊട്ടാരം ഏറ്റവും മധ്യത്തിലായിട്ടല്ലേ. അതിന് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്ര, അത് ഒന്നുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്ര എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള ഒരു കൊട്ടാരമാണ് ഭഗവാന്റെ. അതിന് ചുറ്റുമായിട്ടാണ് ഈ മറ്റു കൊട്ടാരങ്ങളൊക്കെ വരുന്നത്. കൊട്ടാരങ്ങൾ മാത്രമല്ല, പൊതുജനങ്ങൾ താമസിക്കുന്നതും ഇതേപോലെ സുന്ദരമായിട്ടുള്ള വസതികളിലായിരുന്നു. എല്ലായിടത്തും പബ്ലിക്കിന് പൊതുവായിട്ടുള്ള പാർക്കുകൾ, അവിടെയെല്ലാം പൂന്തോട്ടവും തടാകവും ഒക്കെ ഉള്ള. അപ്പൊ രാജാവ് താമസിക്കുന്നത് പോലെ തന്നെ സൗകര്യങ്ങൾ ആർക്കും കിട്ടുന്നുണ്ട്, ജനങ്ങൾക്കും കിട്ടുന്നുണ്ട്. അപ്പൊ ജനങ്ങളും എല്ലാം സന്തോഷമായിട്ട്, ഭഗവാന്റെ രാജ്യമല്ലേ. അപ്പൊ എല്ലാവരും ആർഭാടപൂർവമായിട്ടുള്ള ജീവിതമായിരുന്നു അവിടെ നയിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും താമസിക്കാൻ ക്വാർട്ടേഴ്സ് ഉണ്ട്, പിന്നെ പട്ടാളത്തിന് പ്രത്യേക സൗകര്യങ്ങളുണ്ട്, അവർക്ക് താമസിക്കാനും അവർക്ക് ട്രെയിനിങ്, ബാരക്സ് അല്ലെ, അവര് താമസിക്കുന്നിടം നമ്മൾ പറയുന്ന ബാരക്സ് എന്നാണ് പറയുന്നത്. പിന്നെ
മാർക്കറ്റുകൾ എല്ലാം വ്യവസായം വളരെയധികം പുരോഗമിച്ചതായിരുന്നു ആ കാലഘട്ടം എന്നാ പറയുന്നത്. സമുദ്രമല്ലേ ചുറ്റം. അപ്പൊ നമുക്ക് സ്വമേധയാ മനസ്സിലാക്കാം എന്താണ്, കപ്പലുകൾ ധാരാളം അടുക്കുന്നതാണ്. ഇപ്പം ഈ മറൈൻ ആർക്കിയോളജിസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണ്, ധാരാളം സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച നങ്കൂരം, കപ്പലുകൾക്ക് നങ്കൂരം അടിക്കാനുള്ള പ്രദേശങ്ങൾ ധാരാളമായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഇത് ഒരു വലിയ കച്ചവട കേന്ദ്രമായിരുന്നു. ഏത് നമ്മുടെ നാട്ടിലുള്ള മാത്രമല്ല, സമുദ്ര അന്തര കച്ചവടം നടത്തിയ അറേബ്യൻ സീക്ക് അപ്പുറമുള്ള, അറേബ്യൻ സീ കോസ്റ്റിലല്ലേ ഇത് വരുന്ന, ഗുജറാത്ത് അല്ലെ, പോയവർക്കെല്ലാം അറിയാമല്ലോ, ദ്വാരകയിൽ പോയവർക്ക് അല്ലെ. അറേബ്യൻ കോസ്റ്റ് തീരത്താ, അറേബ്യൻ നദി ഇതിന്റെ തീരത്താ വരുന്ന, സമുദ്ര തീരത്താ വരുന്നത്. അപ്പൊ അവിടെ ഉള്ള ഈ കപ്പലുകൾ നങ്കൂരം അടിക്കുന്ന ധാരാളം പ്രദേശങ്ങൾ കണ്ടു. അതുകൊണ്ട് തന്നെ അതെന്തായിട്ട് കണക്കാക്കുന്ന, അതിനെ എന്തായിട്ടാണ്, ഒരു സമുദ്ര അന്തര കച്ചവടം നടത്തിയ ഒരു സ്ഥലമായിരുന്നു എന്നാണ്. അപ്പൊ ഭഗവാന്റെ രാജ്യം ചില്ലറ രാജ്യമല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അല്ലെ. ആവശ്യത്തിന് മിലിറ്ററി ഉണ്ട്, പിന്നെ ജനങ്ങൾക്ക് സുഖകരമായിട്ട് ജീവിക്കാനുള്ള സൗകര്യമുണ്ട്, കച്ചവടം, വ്യവസായം, കപ്പലുകളിലൂടെ കച്ചവടം നടത്തുന്നു. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ചുമന്ന തരത്തിലുള്ള പോട്ടറി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ അവിടെ കാണാം. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ഇല്ലേ, വെസൽസ്, അത് റെഡ് പോട്ടറി കൊണ്ടാണ്. അത് റെഡ് ചുമന്ന, നമ്മളെ കലമൊക്കെ ഇല്ലേ, കലമൊക്കെ ചുമന്ന ഇരിക്കുകയല്ലേ, നമ്മൾ പൊങ്കാലയൊക്കെ ഇടുന്ന കലങ്ങളൊക്കെ. എല്ലാവർക്കും ഒന്നും അറിഞ്ഞുകൂടാത്ത മട്ടിയിരിക്കുന്നു എല്ലാവരും. മൺകലങ്ങള്. അപ്പൊ റെഡ് പോട്ടറി, അപ്പൊ അത് ധാരാളമായിട്ട് അവിടെ കാണാനായിട്ട് സാധിച്ചു. പിന്നെന്താണ്, മുദ്രകളും ധാരാളം കണ്ടു എന്നാണ്. മുദ്രകൾ ധാരാളം കാണുന്നത് കച്ചവടത്തിന് വേണ്ടിയിട്ട്, സീലില്ലേ, സീല് വെക്കുന്നത്, നമ്മൾ ഓരോ സീല് വെക്കത്തില്ലേ. അപ്പൊ നമ്മൾ ഏത് സാധനം വാങ്ങിച്ചാലും റെസീപ്റ്റില് സീല് കാണും, പലതിലും സീല് വെക്കും അല്ലെ. അപ്പം മുമ്പ് കച്ചവടം നടത്തുമ്പോൾ സാധനങ്ങൾ കയറ്റി അയക്കുമ്പോ അതില് സീല് പതിപ്പിക്കാം. അപ്പൊ അതിൽ എന്തോ ലിപികളൊക്കെ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു ആ ലിപികള്. അപ്പൊ അങ്ങനെ ഉന്നത തലത്തിലുള്ള കച്ചവടം നടന്ന ഒരു കേന്ദ്രമായിരുന്നു ദ്വാരക എന്നാണ് പറയുന്നത്. അപ്പം ഇതിന്റെ ഒന്നുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്ര ദ്വാരക നഗരം വികസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ കോട്ടകൾ കൊണ്ട് സംരക്ഷിച്ചിരുന്നു. അപ്പൊ ആരും ആക്രമിക്കാൻ അങ്ങോട്ട് വരത്തില്ല, എങ്കിലും ജരാസന്ധനെ പോലുള്ളവർ ആരെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ടും. മറ്റേ സുഹൃത്താരാണ്, ജരാസന്ധന്റെ സുഹൃത്താരാണ്? കാലയവനൻ. കാലയവനെ വരുന്ന വഴിക്ക് തന്നെ വധിച്ചതായിട്ട് നമുക്ക് കാണാം അല്ലെ. അതിന്റെ കഥ അറിയാമല്ലോ. കാലയവനൻ കൃഷ്ണനെ പിന്തുടർന്നതും, കൃഷ്ണൻ ഒരു ഗുഹയിലേക്ക് ഓടിക്കേറിയതും, അവിടെ ഒരു മുനി കടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു ചക്രവർത്തിയായിരുന്നു. അപ്പൊ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ചക്രവർത്തി ദേവന്മാർ എന്താണ് മാതാജി? അപ്പൊ അദ്ദേഹത്തെ ദേവന്മാർ യുദ്ധത്തിനായിട്ട് വിളിച്ചോണ്ട് പോയല്ലേ, അസുരന്മാർക്കെതിരായിട്ടുള്ള യുദ്ധത്തിന്. അദ്ദേഹം യുദ്ധം ചെയ്ത് വർഷങ്ങൾ പോയത് അറിഞ്ഞില്ല, ഉറക്കമില്ലാതായി. അപ്പൊ എല്ലാം കഴിഞ്ഞപ്പോ ദേവന്മാരെന്ത് ചോദിച്ചു, എന്ത് അനുഗ്രഹം വേണമെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞ, എനിക്ക് ഭൂമിയിലോട്ട് പോകണം. അവിടെ എന്താണ്, അങ്ങയുടെ ഒരുപാട് യുഗങ്ങൾ കഴിഞ്ഞു, അങ്ങയുടെ ബന്ധുമിത്രാദികൾ ആരും ഇല്ല. അപ്പൊ എന്താ പറഞ്ഞ, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി, എന്നെ ആരും ശല്യം ചെയ്യരുത്. അപ്പൊ എന്ത് വരം കൊടുത്തു? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ മാതാജി. എന്ത് വരം കൊടുത്തത്? ആരെങ്കിലും തടസ്സപ്പെടുത്തിയാല്, ഉറക്കം തടസ്സപ്പെടുത്തുന്നവര് ഒരു നോക്കുകൊണ്ട് ഭസ്മമായി തീരും. അതെ അതെ. അപ്പൊ അങ്ങനെ ആർക്ക് നോക്കാനിടയായി? ആരെ നോക്കാനിടയായി? കാലയവനെ നോക്കാനിടയായി അല്ലെ. അപ്പൊ കൃഷ്ണനാണ് അവിടെ കിടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം എന്ത് ചെയ്ത് ചവിട്ടുകയായിരുന്നു അല്ലെ. അപ്പൊ എന്താണ്, ഇദ്ദേഹം കണ്ണ് തുറന്ന് നോക്കുകയും അങ്ങനെ കാലയവന് ഭസ്മമാകുകയും ചെയ്തു. അങ്ങനെ ഒരു ഭീഷണി ഒഴിഞ്ഞു. എന്നാൽ തന്നെ ജരാസന്ധൻ ചക്രവർത്തിയാണ്, മഗധയില് ഒരു ചക്രവർത്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആക്രമണം എപ്പോ വേണമെങ്കിലും ഉണ്ടാകാം. അതുകൊണ്ട് കോട്ടകൾ കൊണ്ട് വളരെ സുരക്ഷിതമാക്കിയിരുന്നു. അതിന് ചുറ്റും എന്തുണ്ടായിരുന്നു? ചുറ്റും കിടങ്ങുകൾ അല്ലെ, മോഡ്സ്.
കിടങ്ങുകൾ ഉണ്ടായിരുന്നു. സാധാരണ കിടങ്ങുകൾ ചക്രവർത്തിമാരൊക്കെ കിടങ്ങുകളിൽ ഇതിനെ വളർത്തും. ക്രോക്കഡൈലിനെയൊക്കെയാണ് വളർത്തുന്നത്. എന്ന് വെച്ചാൽ ഇതാണ് ശത്രുക്കൾ അങ്ങോട്ട് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ കിടങ്ങുകളിലൊക്കെ ഇതിനെ വളർത്തും. ഇവിടെ കിടങ്ങുകളിൽ ഇതുണ്ടായതായിട്ട് കാണുന്നില്ല. എന്തായാലും വളരെ അഗാധമായിട്ടുള്ള കിടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നു. പിന്നെ ഏറ്റവും പ്രധാനം പാരിജാത പൂന്തോട്ടങ്ങൾ ധാരാളം ഉണ്ടായിരുന്നതായിട്ടാണ് ഇവിടെ അറിയപ്പെടുന്നത്. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഭഗവാന്റെ നഗരം എന്തായിരുന്ന അതിസുന്ദരമായിരുന്നു, അതിബൃഹത്തായിരുന്നു, നല്ല സൗന്ദര്യമുള്ളതായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഇതില് ഒരു പദം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നഗരം. അത് കോട്ടകൾ കണ്ടില്ലേ, കോട്ട. അപ്പൊ അതിന്റെ ചുറ്റും ഇതാണ് ഗോപുരവാതിലുകളൊക്കെ ഉണ്ട്, പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അരുവികളൊന്നും നമുക്ക് കാണുന്നില്ല. ഗ്രാസ് ലാൻഡ്സ് ഒക്കെ അല്ലെ, ഗ്രീൻ ലാൻഡ്സ് ധാരാളം. അപ്പൊ കൃഷിയൊക്കെ ഉണ്ട്. കച്ചവടം വേണമെങ്കിൽ കൃഷി ഉണ്ടെങ്കിലേ കച്ചവടം കാണുള്ളൂ അല്ലെ. കൃഷി വിപുലമാകുമ്പോഴാണ് കച്ചവടം. ബാക്കി വരുന്നതിനെയാണ് നമ്മൾ വിൽക്കുന്നത് അല്ലെ. ബാക്കി വരുന്ന ഉൽപ്പന്നത്തിനെയാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പൊ വൻതോതിലുള്ള കച്ചവടം ആകുമ്പോഴാണ് അത് വ്യവസായം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഏതാണ്ട് പൂന്തോട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ള വലിയ ഒരു നഗരമായിരുന്നു ദ്വാരക എന്നാണ് പറയുന്നത്. 96 മൈലുള്ളതാണ് ദ്വാരക. ഹരേ കൃഷ്ണ. മാതാജി, ഒരു ഇത് ഈ കാലയവനെ ഭഗവാൻ നേരിട്ട് കൈകൊണ്ട് കൊല്ലാത്തതിന്റെ ഒരു കാരണമുണ്ടല്ലോ. അല്ല, ഭഗവാൻ വധിച്ചില്ലല്ലോ. അത് കാലയവൻ ഇത്തിരി നോൺ വെജ് കഴിക്കുന്ന ആളായിരുന്നു. അതുപോലെ തന്നെ മോചനം കിട്ടും അല്ലെ. ഭഗവാന്റെ കൈ കൊണ്ട് മരണപ്പെട്ടാലും മോചനം കിട്ടും. അപ്പൊ അത് മോചനം കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ജരാസന്ധനെയും ഭഗവാൻ വധിക്കുന്നില്ല അല്ലെ. ഭീമനെ കൊണ്ടാണ് വധിച്ചത്. അപ്പൊ അതൊക്കെ ഭഗവാൻ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഭഗവാനാൽ വധിക്കപ്പെടുകയോ ചെയ്താല് മോചനം കിട്ടും. ഈ യവനന്മാരെന്ന് പറയുന്നത് അവര് ഏതാണ്, ഭഗവാനിൽ വിശ്വാസമില്ല, ഏതാണ്ട് ഒരു അസുരവർഗം പോലെയാണ് അല്ലേ യവനന്മാർ എന്ന് പറയുന്നത്. നീചമായിട്ടുള്ള വർഗമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഗോത്ര വർഗങ്ങളാണ്, എന്നാലും അവരും ഭഗവാനെ വിശ്വസിക്കാത്തവരാണ്. കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു ലോക രാജധാനിയായ ഭോഗവതി നാഗന്മാരാൽ സംരക്ഷിക്കപ്പെടുന്നത് പോലെ കൃഷ്ണ ഭഗവാനോട് ശക്തരായ വൃഷ്ണി വംശജരായ ഭോജൻ മധു ഇവരെല്ലാം ദ്വാരക സംരക്ഷിക്കപ്പെട്ടിരുന്നു. അപ്പൊ നമുക്ക് ദ്വാരകയെ കുറിച്ച് അതേപോലെ നാഗലോകത്തെ കുറിച്ച് ഒരു ധാരണ വന്നിട്ടുണ്ട് അല്ലെ. ഭൂലോകത്തിന് കീഴെയാണ് നാഗലോകം സ്ഥിതി ചെയ്യുന്ന. സൂര്യരശ്മികൾ അവിടെ കടന്നു ചെല്ലാൻ പ്രതിബന്ധമുണ്ടെന്ന് മനസ്സിലാക്കപ്പെടുന്നു. എങ്കിലും നാഗങ്ങളുടെ ശിരസിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങളുടെ പ്രഭയാൽ ആ ലോകത്തെ അന്ധകാരം ദൂരീകരിക്കപ്പെടുന്നു. മാത്രമല്ല നാഗങ്ങളുടെ ആസ്വാദനത്തിനായി അവിടെ മനോഹരമായ ഉദ്യാനങ്ങൾ, അരുവികൾ മുതലായവയൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആ ലോകനിവാസികളാൽ അവിടെ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരുന്നുവെന്നും ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ ദ്വാരക നഗരവും ഈ ഭൂവനത്തിൽ ഭഗവാൻ പ്രദർശിപ്പിച്ച അത്രത്തോളം തന്നെ ശക്തിയുള്ള വൃഷ്ണി വംശജരാൽ നല്ലവണ്ണം സംരക്ഷിക്കപ്പെട്ടിരുന്നു. അപ്പൊ നാഗന്മാർ എങ്ങനെയാണ് നാഗലോകത്തെ അവരുടെ ക്യാപിറ്റൽ സിറ്റിയെയും സംരക്ഷിച്ചത്, അതേപോലെയാണ് ദ്വാരകയെയും അതേപോലെ തന്നെ അവരുടെ ക്യാപിറ്റൽ സിറ്റിയെയും ആരാണ് വൃഷ്ണി വംശജർ സംരക്ഷിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 12. ആരെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. വായിക്കുന്നില്ല? ഹരേ കൃഷ്ണ. വായിക്കാം. സർവ ഋതു സർവ വിഭവ പുണ്യവൃക്ഷലതാശ്രമൈഹി ഉദ്യാനോ ഉപവന ആരാമൈർ ധൃതപത്മ ആഗര ശ്രിയം എന്നാണ് കിടക്കുന്നത്. സർവ ഋതു എന്നാണ് ഇത്. സർവ വിഭവ പുണ്യവൃക്ഷ ലതാ ആശ്രമൈഹി ആശ്രമൈഹി ഉദ്യാന ഉപവന ആരാമൈർ ധൃതപത്മ ആഗര ശ്രിയം. ധൃതപത്മ ആഗര ശ്രിയം. വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
സർവ ഋതു സർവ വിഭവ പുണ്യവൃക്ഷലതാശ്രമൈഃ ഉദ്യാന ഉപവനാരാമേ ഹൃദ പത്മകരാശ്രിയം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശീല പ്രഭുപാദർക്കിന്റെ സർവ എല്ലാ ഋതുക്കൾ സർവ വിഭവങ്ങൾ പുണ്യമായ വൃക്ഷങ്ങൾ ലതകൾ ആശ്രമൈഹി പർണശാലകൾ സഹിത. പർണശാല എന്ന് പറയുമ്പോൾ മുനിമാര് താമസിക്കുന്നിടത്താണ് നമ്മൾ പർണശാല എന്ന് പറയുക അല്ലെ. ഉദ്യാന ഫല ഉദ്യാനങ്ങൾ ഉപവന പൂന്തോട്ടങ്ങൾ. അപ്പൊ ഉദ്യാനം എന്ന് പറയുമ്പോൾ ഫലം ഉള്ളാവുന്ന ഉദ്യാനങ്ങളാണ്. ഉപവന എന്ന് പറയുമ്പോൾ പൂന്തോട്ടം. നമ്മൾ രണ്ടിനും ഉദ്യാനം എന്ന് പറയാറുണ്ട് അല്ലെ. പക്ഷെ ഇവിടെ എന്താണ് ഉദ്യാനം എന്ന് പറയുമ്പോൾ ഫലങ്ങൾ ഉള്ളതാണ്. ഉപവനം എന്ന് പറയുമ്പോൾ പൂന്തോട്ടങ്ങൾ. ആരാമൈ ആനന്ദദായകമായ ഉദ്യാനങ്ങളും മനോഹരമായ ക്രീഡാവനങ്ങളും. മൃദ ചുറ്റപ്പെട്ട് പത്മ ആകര താമരക്കുളങ്ങൾ. പത്മ ആകര താമരക്കുളങ്ങൾ ശ്രീയം മനോഹാരിതയെ വർദ്ധിപ്പിക്കുന്നു. വിവർത്തനം ഭാവാത്ത് ശില പ്രഭാതർക്കിന്റെ എല്ലാ ഋതുക്കളിലെയും വിഭവങ്ങളാൽ സമ്പൂർണമായിരുന്നു ദ്വാരകാപുരി. പർണശാലകൾ, പഴന്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, ക്രീഡാവനങ്ങൾ, താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ എല്ലാം ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ കാണുന്നത് മുഴുവൻ ഫ്ലാറ്റുകളും ഫാക്ടറികളും അല്ലെ, പുഴലുകളും ഒക്കെ ആയിട്ടുള്ള ഫാക്ടറികളും ചേരികളുമാണ് അല്ലെ. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയായിരുന്നു ഇവിടെ കാണുന്നത്, ദ്വാരക നഗരത്തിൽ കാണുന്നത്. അപ്പൊ പല പല ഋതുക്കൾ പല പല ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ ഋതുക്കളാണ് അല്ലെ. അപ്പം പല പല വിഭവങ്ങളാൽ എല്ലാ ഋതുക്കളും സമ്പൂർണമായിരുന്നു എന്നാണ്. പിന്നെ എല്ലാവർക്കും താമസിക്കാനായിട്ട് പ്രത്യേക തരം മുനിമാർക്ക് ഋഷിമാർക്കും ഒക്കെ എന്തുണ്ടായിരുന്നു, പർണശാലകൾ. അല്ലാത്തവർക്ക് കൊട്ടാരങ്ങൾ, പിന്നെ സാധാരണ വസതികൾ അല്ലെ, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനായിട്ട് പഴന്തോട്ടങ്ങൾ, എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ടാണ് പഴന്തോട്ടങ്ങൾ. ഇപ്പൊ നമ്മൾ കാണുന്ന എന്താണ്, ചില പ്രഭുക്കന്മാരുടെ വീട്ടിലും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീട്ടിലും ആയിരിക്കും പഴത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളും ഒക്കെ കാണുന്നത് അല്ലെ. അവിടെ ക്രീഡാവനങ്ങളും കാണും. അവിടെ ഓരോ ഗെയിംസിന് സ്വിമ്മിംഗ് പൂള് അങ്ങനെ ഇങ്ങനെ അല്ലെ, ജിമ്മ്, അങ്ങനെ ഗെയിംസ് കളിക്കാനൊക്കെ ഉള്ള എല്ലാം ഓരോ മന്ത്രിമന്ദിരങ്ങളിലേ കാണുന്നുള്ളൂ. ഇവിടെ അതല്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെ, ഭഗവാനും ഭഗവാന്റെ രാജ്ഞിമാർക്കും ഉദ്യോഗസ്ഥർക്കും മാത്രമല്ല പൊതുജനങ്ങൾക്കും ഇതെല്ലാം നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള താമരപ്പൂക്കൾ നിറഞ്ഞ കുളങ്ങൾ എന്നിവ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ മാത്രമല്ല, രാജധാനിയിൽ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഭാവാർത്ഥത്തില് ശില പ്രഭുപാദർ പറയുന്നു, പ്രകൃതിയുടെ വരദാനങ്ങളെ അവരുടേതായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെയാണ് മാനവ സംസ്കാരത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നത്. നമ്മൾ ഇതേപോലുള്ള ഒരു ഭഗവാനെ സ്വീകരിക്കുന്നതും അതേപോലെ തന്നെ നഗരിയുടെ വർണ്ണന നമ്മളിനി 4-ാമത്തെ അധ്യായം തോന്നുന്നു, അതിൽ പൃഥു മഹാരാജാവിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. പൃഥു മഹാരാജാവിന്റെ ഭഗവാന്റെ തന്നെ ഒരു ഏതാണ് അവതാരം പോലെയാണ് പൃഥു മഹാരാജാവിനെയും അതേപോലെ ഭാര്യ അർച്ചി അഗ്നികുണ്ഡത്തിൽ നിന്ന് വന്നതാണ് അല്ലെ. നമ്മളത് കേട്ടിട്ടുണ്ട്. ആരാണ്? പൃഥ്വിന്റെ മകൾ സുനിതയുടെ പിന്നെ രാജാവ് ആരാണ്? അങ്കൻ അല്ലെ. അങ്കന്റെ മകൻ വേനൻ ദുഷ്ടനായിരുന്നു. കാരണം എന്താണ്, പൃഥ്വിന്റെ മകളായ സുനിതയുടെ മകനായിട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ വേനൻ ദുഷ്ടനായി എന്നാണ് പറയുന്നത്. മഹർഷിമാരെല്ലാം കൂടെ അദ്ദേഹത്തിനെ മന്ത്രത്താൽ വധിച്ചു. അപ്പൊ മഹർഷിമാരുടെ ശക്തിയാണ് അവിടെ കാണിക്കുന്നത്. രാജാവ് ദുഷ്ടനായാൽ ജനഹിതം അനുസരിച്ച് ഭരിച്ചില്ലെങ്കിൽ ബ്രാഹ്മണർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ക്ഷത്രിയന് വധിക്കാനായിട്ട് സാധിക്കും. അവര് ആയുധം കൊണ്ടല്ല കൊല്ലുന്നത്, പിന്നെ ഏതാണ്, മന്ത്ര ഉച്ചാരണത്തിലൂടെയാണ് കൊല്ലുന്നത്. അത് കഴിഞ്ഞപ്പോ അവിടെ അരാജകത്വം വന്നു, രാജാവില്ലാത്ത ഒരവസ്ഥ വന്നപ്പോ ആരാണ്, രാജദ്രോഹികളെല്ലാം വളരെയധികം ആക്രമണങ്ങൾ നടത്തുകയും ജനങ്ങളെ പിന്നെ ഒരുപാട് പീഡിപ്പിക്കുകയും അങ്ങനെ വന്നപ്പം എന്താണ്, മഹർഷിമാര് പിന്നെയും വിചാരിച്ചു ബ്രാഹ്മണർ എന്താണ്, രാജ്യത്തിനൊരു രാജാവ് വേണം അല്ലെ. അപ്പൊ അങ്ങനെ ആര് സൃഷ്ടിച്ചു, എന്ത് ചെയ്തു എന്നാണ് ഇപ്പൊ കേട്ടിട്ടുള്ളത്? ഹരേ കൃഷ്ണ. കഥ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
വേനന്റെ കഥ? ബ്രാഹ്മണര് ഹൂ എന്നൊരു ശബ്ദം ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിനെ സംസ്കരിച്ചില്ല, സൂക്ഷിച്ചിരുന്നു അല്ലെ? സൂക്ഷിച്ചിരുന്ന ശരീരം കാലിൽ കടഞ്ഞപ്പോ ആരുണ്ടായി? ഒരു നിഷാദനുണ്ടായി അല്ലെ? അത് കഴിഞ്ഞിട്ട് വലത് കൈ കടഞ്ഞെടുത്തപ്പോഴാണ് ആര് വരുന്നത്? പൃഥുവും അദ്ദേഹത്തിന്റെ കൂടെ ഒരു സ്ത്രീയും അഗ്നികുണ്ഡ ഇതിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. ഇതിൽ നിന്ന് എന്താ ജന്മം എടുക്കുന്നുണ്ട്. അഗ്നികുണ്ഡല്ല, കൈ കടഞ്ഞപ്പോഴ് അതിലാണ് അവരുടെ പേരാണ് അർച്ചി. അപ്പൊ അർച്ചിയെ പൃഥു എന്ത് ചെയ്ത് വിവാഹം കഴിച്ചു. അപ്പൊ നല്ല ഭരണം കാഴ്ചവെച്ചു. ഭൂമിയെ തന്നെ കീഴ്പ്പെടുത്തി എന്നൊക്കെ നമ്മൾ അതിൽ പഠിക്കുന്നുണ്ട്. ഭൂമിദേവി ഒന്നും കൊടുത്തില്ല. അപ്പൊ ഭൂമിയെ ഗോവിന്റെ വേഷത്തിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പൊ ഗോവിന്റെ പുറകെ പോയി, അപ്പൊ എന്നെ ആക്രമിക്കരുത്, ഞാൻ പശുവാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടില്ല. അങ്ങനെ വന്നപ്പോ ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവസാനം ഭൂമി എന്ത് ചെയ്തു? ഭൂമി ദേവി പറയുകയുണ്ടായി, വേനനെല്ലാം നശിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിനെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ അങ്ങക്ക് ഇഷ്ടം പോലെ എടുക്കാം എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ ഓരോ തരം ജീവജാലങ്ങളും അവർക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കുന്നുണ്ട്. മനുഷ്യരും ഋഷിമാരും ഓരോരുത്തരും അതൊക്കെ വളരെ വിവരിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പൃഥുവിനെ സ്വീകരിക്കുന്നതും നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയില് ഹസ്തിനപുരത്തിൽ നിന്ന് തിരിച്ച് ദ്വാരകയിലെത്തിയപ്പോ സ്വീകരിച്ചത് പോലെയുള്ള ഒരു സ്വീകരണമാണ് പൃഥു മഹാരാജാവിന് ജനങ്ങൾ നൽകിയത്. പൃഥു മഹാരാജാവിനും അർച്ചിക്കും നൽകുകയുണ്ടായത്. അങ്ങനെ രാജ്യം വളരെ സമ്പന്നമായി. രണ്ടുപേരും അവസാനം എവിടെ എത്തി? ഭഗവാന്റെ ധാമത്തിൽ പോകുന്നതൊക്കെ ആയിട്ട് കാണുന്നു. പിന്നെ അവരുടെ സിംഹാസനാരോഹണ ചടങ്ങില് എല്ലാ ദേവന്മാരും ശിവനും എല്ലാവരും പങ്കെടുത്തിരുന്നു. എല്ലാവരും വലിയ വലിയ ഉപഹാരങ്ങൾ നൽകി. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇനി പഠിക്കും. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ ഒരു ഉപമ വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അതേപോലെ ഉള്ള ഒരു രാജ്യമായിരുന്നു ദ്വാരക. പൃഥു മഹാരാജാവിന്റെ രാജ്യം പോലെ വളരെ സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമായിരുന്നു ഇതും. അവിടെ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ പൃഥു മഹാരാജാവിനെ സ്വീകരിക്കാൻ അവർ പ്രകൃതിദത്തമായിട്ടുള്ള സാധനങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് പറയാനാണ് ഞാൻ തുടങ്ങിയത്. പ്രകൃതിദത്തമായിട്ടുള്ള സാധനങ്ങൾ. നമ്മൾ ഇപ്പൊ തന്നെ ഭഗവാനെ അല്ലെങ്കിൽ ദേവി ദേവന്മാരെയൊക്കെ പ്രത്യേകിച്ചും ഞാൻ തിരുവനന്തപുരത്തുകാരി ആയത് കാരണം എനിക്കറിയാം, നവരാത്രി പൂജയ്ക്ക് കുമാരസ്വാമിയെയും അല്ലെ, കുണ്ടണിമംഗ കുമാരസ്വാമി, പിന്നെ സരസ്വതി ദേവി, ഇവരെല്ലാം എവിടെ നിന്ന് സ്വീകരിക്കും? പത്മനാഭപുരത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അത് വളരെ വലിയൊരു പ്രൊസഷൻ ആയിട്ടാണ്. വഴിനീളെ എല്ലാവരും എന്ത് ചെയ്യും? എല്ലാം ഒരുക്കി, പൂജാ സാമഗ്രികളെല്ലാം ഒരുക്കി, എല്ലായിടവും റോഡും വീടും എല്ലാം വൃത്തിയാക്കും. റോഡുകളെല്ലാം വൃത്തിയാക്കി അതേപോലെ ചാണകം തളിക്കുകയും അത് തീർത്ഥജലം തളിക്കുകയും ഒക്കെ ചെയ്ത്, പിന്നെ എല്ലാ വീടുകളുടെ മുൻവശം എല്ലാം അലങ്കരിക്കും. ധാരാളം ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി അതേപോലെ തന്നെ പൂജാദ്രവ്യങ്ങൾ എല്ലാം ഉണ്ടാക്കി ഭഗവാനെയും ദേവിമാരെയും ഒക്കെ സ്വീകരിച്ച് അങ്ങനെയാണ് നവരാത്രിക്ക് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ ഒരു ജനസമുദ്രമായിരിക്കും. തിരുവനന്തപുരം മുഴുവൻ ജനസമുദ്രമായിരിക്കും ഈ 9 ദിവസവും. അതേപോലെ തന്നെ തിരിച്ചു പോകുന്നതും ഭയങ്കര ആർഭാടമായിട്ടാണ് തിരിച്ചു പോകുന്നത്. പൂജ എടുക്കുന്ന ദിവസമൊക്കെ ഭയങ്കര ആഘോഷങ്ങളാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് ജനത്തിരക്കായിരിക്കും. ഇപ്പൊ നമ്മള് ഈ ദേവി ദേവന്മാര് സ്വീകരിക്കുന്നത് പഴയ കാലത്തുണ്ടായിരുന്നത് പോലെ തന്നെ ഇപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ധാന്യങ്ങളും പുതിയ പഴങ്ങളും പൂക്കളും കുരുത്തോലയും ഒക്കെ ആയിട്ടല്ലേ, ചെണ്ടമേളം ഒക്കെ ആയിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലുള്ള ഓരോ ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കും ഇതുപോലെ ആയിരിക്കുമല്ലോ അല്ലേ ചെയ്യുന്ന? ഹരേ കൃഷ്ണ. ആണോ? അല്ല, എല്ലാവരും മിണ്ടാതിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എങ്കിൽ ഞാൻ അധികം പറയുന്നില്ല, ഇങ്ങനെ അങ്ങ് പറഞ്ഞു മാതാജി, നിലവിളക്ക് എടുത്തിട്ടാണ് അത് അനുഗമിക്കുന്നത് തിരിച്ചു പോകുന്ന സമയത്ത്. സ്ത്രീകള് ഞാൻ എടുത്തിട്ടുണ്ട് ആ വിളക്ക്, എന്റെ ഈ തന്നിട്ടുണ്ട്. അതെ.
അപ്പൊ അങ്ങനെ എപ്പോഴും എന്താണ് നമ്മള് ഇതിപ്പോ ഒരു ചോദ്യം ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. വേദകാല സംസ്കാരത്തിൽ ഉണ്ടായിരുന്ന അതേ കാര്യങ്ങളാണ് ഇപ്പോഴും നമ്മൾ ആ ആചാരങ്ങളൊന്നും നമ്മൾ മറന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അത് ഇപ്പോഴും നമ്മൾ അവയെല്ലാം ആചരിക്കുന്നുണ്ട് എന്നാണ്. അപ്പം കഴിയുന്നത് നമ്മൾ പ്ലാസ്റ്റിക് അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കാതെ പ്രകൃതിദത്തമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ ജീവിതത്തിലും അതേപോലെ തന്നെ നമ്മൾ ദേവീദേവന്മാരെ എല്ലാം സ്വീകരിക്കുമ്പോഴും ഉപയോഗിക്കേണ്ടത് എന്നാണ്. ഇവിടെ ഭഗവാനെ സ്വീകരിച്ചതും അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രകൃതിയുടെ വരദാനങ്ങൾ അവരുടേതായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെയാണ് മാനവ സംസ്കാരത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നത്. ഇതിൽ നൽകിയിരിക്കുന്ന ദ്വാരകയുടെ സമൃദ്ധിയുടെ വിവരണങ്ങളിൽ നിന്നും അവിടെ പൂന്തോട്ടങ്ങളാലും ഫല ഉദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളാലും സമൃദ്ധമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആധുനിക നഗരങ്ങളുടെ ആനുസാരികളായ അറിവുശാലകളുടെ പിൻബലമുള്ള വ്യവസായശാലകളെ പറ്റിയോ യന്ത്രശാലകളെ സംബന്ധിച്ചോ ഏതൊരു പരാമർശവുമില്ല. പ്രകൃതിയുടെ സ്വന്തം വരദാനത്തെ പ്രയോജനപ്പെടുത്തുവാനുള്ള പ്രവണത ഇപ്പോഴും ആധുനിക പരിഷ്കൃത മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും ഉണ്ട്. ആധുനിക സംസ്കാരത്തിലെ നേതാക്കൾ അവരുടെ സ്വവസതികൾ അത്തരം പ്രകൃത്യ മനോഹരങ്ങളായ ഉദ്യാനങ്ങളും ജലസംഭരണികളുള്ള ഒരു സ്ഥലത്ത് തിരഞ്ഞെടുക്കുന്നു എന്ന സാമാന്യ ജനങ്ങളെ ഉദ്യാനങ്ങളും പൂന്തോട്ടങ്ങളും ഒന്നും ഇല്ലാത്ത ഞെരിഞ്ഞ സ്ഥലങ്ങളിൽ വസിക്കുവാനായി കൈവിടുന്നു. അതാണ് നമ്മൾ ചേരി എന്ന് പറയുന്നത് അല്ലെ. എല്ലാ നഗരങ്ങളിലും ചേരിയുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ കാണുമായിരിക്കും. നമ്മൾ ഇവിടെയും ചേരിയുണ്ട്. തിരുവനന്തപുരത്ത് ചേരി പ്രദേശമുണ്ട്. മോഡൽ സ്കൂളിന്റെ അപ്പുറത്ത് നമ്മൾ നോക്കിയാൽ അവിടെയൊക്കെ ചേരി പ്രദേശമാണ്. അവിടെയൊക്കെ ഇടുങ്ങിയ ഒറ്റമുറിയിലും അല്ലെങ്കിൽ ചെറിയ രണ്ട് മുറിയിലോ ഒറ്റമുറിയിലോ ഒക്കെയാണ് വലിയ കുടുംബം താമസിക്കുന്നത്. മുമ്പ് അവർക്ക് ഒരു സൗകര്യം ഇല്ലായിരുന്നു. ഇപ്പൊ ക്രമേണ അവർക്ക് കുറച്ച് സൗകര്യങ്ങളൊക്കെ, കുടിവെള്ളവും കക്കൂസും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പ്രഭാതർ താരതമ്യം ചെയ്യുകയാണ്. ഇവിടെ തീർച്ചയായും ദ്വാരകാപുരിയെ സംബന്ധിച്ച് വ്യത്യസ്തമായൊരു വിവരണമാണ് നമുക്ക് ലഭിക്കുന്നത്. സമ്പൂർണ്ണ ധാമവും അഥവാ വാസസ്ഥലങ്ങളും അത്തരം ഉദ്യാനങ്ങളാലും താമരപ്പൂക്കൾ വളരുന്ന ജലസംഭരണികളുള്ള പൂങ്കാവുകളാലും ചുറ്റപ്പെട്ടിരുന്നുവെന്ന് മനസ്സിലാക്കാം. മലിനമായ കുടിലുകളെയും ചേരികളെയും വാസസ്ഥലങ്ങളായി പ്രോത്സാഹിപ്പിക്കുന്ന വ്യവസായ സംരംഭങ്ങൾ ഇല്ലാത്ത ജനങ്ങളെല്ലാവരും പ്രകൃതിയുടെ സമ്മാനങ്ങളായ പഴങ്ങളെയും പൂക്കളെയും ആശ്രയിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അവരുടെ ജീവിതം വളരെ നല്ലതായിരുന്നു. ഇത് പെട്ടെന്ന് വായിച്ചു തീർക്കട്ടെ, പറഞ്ഞതാണല്ല. ഹരേ കൃഷ്ണ. ഒരു 5 മിനിറ്റ് സാംസ്കാരിക പുരോഗതി കണക്കാക്കുന്നത് മനുഷ്യന്റെ സൂക്ഷ്മമായ സഹജ വാസനകളെ ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള യന്ത്രശാലകളെയും വ്യവസായശാലകളുടെയും വളർച്ചയെ അടിസ്ഥാനമാക്കിയല്ല. അപ്പൊ അത് പ്രഭുപാദർ എടുത്ത് പറയുന്നത് ഫാക്ടറി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ദൂഷ്യവശങ്ങളുണ്ട്. അപ്പൊ ഒന്ന് മലിനമായിട്ടുള്ള അന്തരീക്ഷമാണ്. ചേരികളായിരിക്കും, അവർക്ക് ശരിക്കും വൃത്തിയും വെടുപ്പും ഇല്ലാത്ത അന്തരീക്ഷമായിരിക്കും. കഴിക്കാനായിട്ടുള്ള ശരിയായിട്ടുള്ള ആഹാരം കിട്ടത്തില്ല അല്ലെ. കൂടുതൽ മണിക്കൂറുകൾ അവർക്ക് ജോലി ചെയ്യുന്ന സ്ത്രീകളും കുട്ടികളും എല്ലാം ഈ ഫാക്ടറികളിലെ പുഴക്കുഴലുകളെല്ലാം തുടച്ച് വൃത്തിയാക്കി രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ ജോലി ചെയ്യണം. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ശമ്പളം ഒന്നും കൊടുക്കത്തില്ല. അങ്ങനെ ഒരുപാട് ദൂഷ്യങ്ങളാണ് ഈ വ്യവസായശാലയുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ അവിടെ ഒരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായിരിക്കത്തില്ല എന്നുള്ളതാണ്. ആളുകളെല്ലാം കൂട്ടമായിട്ട് ഇങ്ങനെ താമസിക്കുന്ന ഷെഡുകളിലൊക്കെ അല്ലെ, വസതികളൊന്നും അവർക്ക് കാണത്തില്ല. അതാണ് ദ്വാരക നഗരവും ഇപ്പോഴത്തെ നഗരവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ നഗരവൽക്കരണം എന്ന് പറയുമ്പോൾ വ്യവസായശാലകളുടെ വളർച്ചയല്ല എന്നാണ് പറയുന്നത്. സാംസ്കാരിക പുരോഗതി എന്ന് പറയുമ്പോൾ വ്യവസായശാലകളുടെ വളർച്ചയെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മോശമായിട്ടുള്ള ജീവിത സംവിധാനങ്ങളും അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അവർക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് കണക്കാക്കേണ്ടത്. അവിടെ മനുഷ്യരുടെ ശക്തമായ ആത്മീയ സഹജ വാസനകളെ അഭിവൃദ്ധിപ്പെടുത്തണം എന്നാണെങ്കിൽ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനായിട്ട് പറ്റും. ഈ ഉഗ്രകർമ്മം എന്നുള്ള വാക്ക് പ്രധാനപ്പെട്ടതാണ്. വ്യവസായശാലകളുടെയും യന്ത്രശാലകളുടെയും വികസനത്തെയാണ്
ഉഗ്രകർമ്മം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും മോശമായിട്ടുള്ള ഹീനമായിട്ടുള്ള ജനതയോട് ചെയ്യുന്ന ഏറ്റവും പാപമായിട്ടുള്ള ഒരു കർമ്മം എന്നാണ് ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉഗ്രകർമ്മം അല്ലെങ്കിൽ കഠിനമായ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ ഏറ്റവും മോശമായിട്ടുള്ള അത്തരം പ്രവർത്തികൾ മനുഷ്യന്റെ മൃദുല വികാരങ്ങളെ നശിപ്പിക്കാം, സമൂഹത്തെ അസുരന്മാരുടെ ഇരുട്ടറയാക്കി മാറ്റും. അപ്പൊ ദൈവിക ചിന്ത വരാനായിട്ട് ഒരു സാധ്യതയും ഇല്ലാത്ത തരത്തിലുള്ള ഫാക്ടറി വ്യവസായവൽക്കരണമാണ് ഇപ്പൊ ഭാരതം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നടക്കുന്നതെന്നാണ് പ്രഭാതർ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഋതുക്കൾ അനുസരിച്ചുള്ള ഫലപുഷ്പങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പുണ്യവൃക്ഷങ്ങളുടെ പരാമർശവും നമുക്കിവിടെ ദർശിക്കാം. അത് ഇവിടെ ഒരു കമ്പാരിസൺ ഉണ്ട്. അവിടെയൊക്കെ നട്ടു വളർത്തിയിരിക്കുന്നത് ഫലപുഷ്പങ്ങൾ ആണ്, അതേപോലെ തന്നെ ഫലങ്ങളും പുഷ്പങ്ങളുമാണ് അല്ലെ. ഋതുക്കൾ അനുസരിച്ച് മാറി മാറി വരുന്നത്. ഇവിടെ ആണെങ്കിൽ നമുക്കറിയാം റോഡ് വക്കിൽ ധാരാളം പാഴ്വൃക്ഷങ്ങൾ, ഉപയോഗശൂന്യമായ വനങ്ങൾ മാത്രമാകുന്നു. അതാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് അവ വിറകായിട്ട് മാത്രം ഉപയോഗിക്കാൻ ഉതകുന്നവയാണ്. ഇപ്പൊ പലയിടത്ത് ചിലയിടത്തൊക്കെ കുറെ ഫ്രൂട്ട് ട്രീ ഒക്കെ ഇപ്പൊ കാണാം, ചിലയിടത്തൊക്കെ കുറച്ച് പുഷ്പങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും പൊതുവെ മുമ്പ് ഒരു കാലത്ത് കുറച്ച് വർഷം മുമ്പ് തികച്ചും ഉണ്ടായിരുന്ന പാഴ്ചെടികളായിരുന്നു. എല്ലാ വെള്ളവും വലിച്ചെടുക്കുന്ന ഒരു പാഴ്ചെടികളായിരുന്നു. ആധുനിക പരിഷ്കാര സമൂഹത്തിൽ അത്തരം പാഴ്വൃക്ഷങ്ങൾ വഴിവെക്കിൽ വച്ച് പിടിപ്പിക്കുന്ന മാനവരാശിയായി സൂക്ഷ്മമായ ഗ്രഹണശക്തികളെ വളർത്തിയെടുക്കാൻ ഉചിതമായി ഉപയോഗപ്പെടുത്തണം. ഇപ്പൊ നമ്മളെ മനുഷ്യശക്തി എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? എല്ലാവർക്കും ആത്മീയ ബോധമുണ്ടായി എല്ലാവരും ഭഗവാനെ തിരിച്ചു പോകാൻ തക്ക വിധത്തിലുള്ളതായിരിക്കണം. നമ്മള് ആ തരത്തിലായിരിക്കണം. നമ്മുടെ നമുക്ക് സംസ്കാരം ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മാനവ സംസ്കാരം എന്ന് പറയുന്നത് ഭഗവാനെ തിരിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതായിരിക്കണം. അതിനാണ് ജീവിതം, അതിലാണ് ജീവിതത്തിന്റെ ഉത്തരമുള്ളത്. അപ്പൊ ജീവിതം എന്താന്ന് പറഞ്ഞ സംസ്കാരവും ആത്മീയ ബോധവും ഒക്കെ ഉള്ളതായിരിക്കണം. ഫലങ്ങൾ, പുഷ്പങ്ങൾ, മനോഹരമായ ഉദ്യാനങ്ങൾ, വനങ്ങൾ, കേളി എന്ന് പറയുമ്പോൾ ലീലകളാടുന്നതിനുള്ള വനങ്ങൾ, താറാവുകളും അരയന്നങ്ങളും താമരപ്പൂക്കൾക്ക് മധ്യേ വിളയാടുന്ന തടാകങ്ങൾ, മനുഷ്യ ശരീരത്തിന്റെ സൂക്ഷ്മകോശങ്ങളുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് ഇവയെല്ലാം. അപ്പൊ നമ്മുടെ പൊതുവായിട്ടുള്ള ശാരീരിക വികാസത്തിനും, ശാരീരികം എന്ന് പറയുമ്പോൾ അവിടെ ശരീരത്തിനോടൊപ്പം നമ്മുടെ മനസ്സും ഹൃദയവും എല്ലാം എന്ത് ചെയ്യുന്നു, വികസിക്കുന്നു എന്നുള്ളത്. വികാസം എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ആത്മീയ ചിന്ത ഉണ്ടാകുന്നതിന് അതെല്ലാം സഹായിക്കും എന്നാണ്. ആത്മീയ ചിന്തയുടെ വികസനത്തിന് ഇവയെല്ലാം സഹായിക്കും എന്ന് വെച്ചാൽ എല്ലാവർക്കും എപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുമ്പോഴും നമുക്ക് ആത്മീയ ചിന്ത കൂടുതലായിട്ട് വരും. പാലും വെണ്ണയും യഥേഷ്ടം നൽകുന്ന ഗോക്കൾ എന്നിവ ഇതിന് വിരുദ്ധമായി ഇരുളടഞ്ഞ ഖനികൾ, വ്യവസായശാലകൾ, പണിശാലകൾ എന്നിവ തൊഴിലാളി വർഗത്തിന്റെ ആസുരീയ പ്രവണത വളർത്തുന്നു. അപ്പൊ ആത്മീയമായിട്ടുള്ള ചിന്ത ഉണ്ടാകുന്നതിന് പകരം എന്താണ് ഇപ്പൊ ഫാക്ടറികൾ ആസുരീയ ചിന്തയാണ് വളർത്തുന്നത്. തൊഴിലാളി വർഗത്തിന്റെ അധ്വാനത്തിന്റെ വിലയിൽ സ്ഥാപിത താല്പര്യക പുഷ്ടിപ്പെടുന്നു. അപ്പൊ മുതലാളിമാരെല്ലാം ഒന്നിക്കൊന്ന് പണക്കാരായിട്ട് മാറും. രണ്ട് എക്സ്ട്രീംസ് ആയിട്ട് വരും അല്ലെ. അങ്ങേയറ്റം ദരിദ്രവാസികളും അങ്ങേയറ്റം സമ്പന്നരും എന്നുള്ള രണ്ട് തരത്തിലുള്ള ജനങ്ങളെ സൃഷ്ടിക്കാണ് ഏതിടയാക്കുന്നുള്ളൂ, ഈ വ്യവസായവൽക്കരണം ഇടയാക്കുന്നുള്ളൂ എന്നാണ് പ്രഭുപാദർ പറയുന്നത്. അതെന്തിനിടയാക്കുന്നു? തീവ്ര സംഘടനത്തിന് ഇടയാക്കുന്നു. മുതലാളി തൊഴിലാളി സംഘടനത്തിന് ഇടയാക്കുന്നു. ഏതാണ് സോഷ്യലിസവും കമ്മ്യൂണിസവും അല്ലെ. പിന്നെ ദ്വാരക ക്യാപിറ്റലിസം അല്ലെ. ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം ഒക്കെ വളർന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഫാക്ടറി സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ 17ാം നൂറ്റാണ്ടിലാണല്ലോ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ നടന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാപിറ്റലിസം, കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ വളർന്നു വന്നത്. കുറെ ഇസംസ് ഇങ്ങനെ വളർന്നു അല്ലെ. ഇതൊന്നും നമ്മൾ ആത്മീയമായിട്ട് മുന്നേറാനായിട്ട് സഹായിക്കുന്നതല്ല ഈ ഇസങ്ങളല്ലേ. തിയറികളിസം എന്ന് പറയുമ്പോൾ തിയറി അല്ലേ. ഇതൊന്നും നമ്മളെ ആധ്യാത്മിക തലത്തിൽ എത്തിക്കുന്നില്ല. ദ്വാരകാധാമത്തിന്റെ വിവരണം മാനവ സംസ്കാരത്തിന്റെ ഉത്കൃഷ്ട മാതൃകയാകുന്നു. ഇങ്ങനെ ആയിരിക്കണം ഒരു നഗരം അല്ലെങ്കിൽ ഒരു സംസ്കാരം എന്നതിന്റെ തെളിവാണ് ദ്വാരക നഗരം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപേണ